Hi friends, അപ്പോൾ ഇന്നു മുതൽ ഗീവവേ സ്റ്റാർട്ട് ചെയ്യുവാണ് അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മസ്റ്റ് ആയിട്ട് ലൈക്ക് ചെയ്യുക ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക എന്നിട്ട് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കമന്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഗീവവേ അനൗൺസ്മെന്റ് വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം അറിയാത്തവരുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് കമന്റ് ചെയ്യുക ട്ടോ അപ്പോൾ ഇന്ന് നമുക്ക് ഇലക്ട്രിക് ബീറ്ററോ അല്ലെങ്കിൽ കോഫി ബീറ്ററോ ഒന്നും ഉപയോഗിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള കാപ്പുച്ചിനോ മിക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം അപ്പോൾ നമ്മുടെ കാപ്പുച്ചിനോ റെഡിയാക്കി എടുക്കാനായിട്ട് ഏതെങ്കിലും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ എടുക്കാം അപ്പോൾ ഞാനിതിലേക്ക് നെസ്കഫയുടെ കോഫി പൗഡർ എടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ഈ കാപ്പുച്ചിനോ റെഡിയാക്കാനായിട്ട് ചെറിയൊരു മിക്സിൻ്റെ ജാർ എടുക്കാം വലിയ ജാർ എടുക്കുവാണെങ്കിൽ നല്ല ക്രീമി ആയിട്ട് അരഞ്ഞ് വരത്തില്ല അതുകൊണ്ട് ചെറിയ മിക്സിൻ്റെ ജാർ എടുക്കാം കേട്ടോ ഇതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ടെടുക്കുവാണ് നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ട് എടുക്കാം അപ്പോൾ ഞാനിതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ടുകൊടുക്കുവാണ് ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം അപ്പോൾ ഞാനിതിലേക്ക് 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണ് നമ്മൾ എത്രയാണോ കോഫി പൗഡർ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടിയായിട്ട് പഞ്ചസാര എടുക്കാം അപ്പോൾ ഞാനിതിലേക്ക് 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ് കേട്ടോ ഇനി നമുക്ക് ഈ ജാർ അടച്ചിട്ട് ഈ കോഫി പൗഡറും പഞ്ചസാരയും കൂടെ നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കാം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം അത് ഞാനത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നല്ല തണുത്ത വെള്ളം ഒഴിച്ചെടുക്കാം അല്ലെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം തണുത്ത വെള്ളമായാലും ഐസ് ക്യൂബ്സ് ചേർത്താലും കൂടി പോകരുത് കൂടിയാൽ നല്ല ക്രീമി ആയിട്ട് വരത്തില്ല ലൂസായി പോകും അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർക്കാം അപ്പോൾ ഞാനിതിലേക്ക് 3 ചെറിയ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുവാണ് എന്നിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഈ കോഫിയുടെ മിക്സ് ചൂടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ ഇത് അരച്ചെടുക്കാം ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട് ഞാനത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഇതൊന്ന് ഒതുക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അരച്ചെടുക്കാം ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട് കണ്ടോ ഇതിപ്പം ചെറുതായിട്ട് ക്രീമിയാകാൻ തുടങ്ങിയിട്ടുണ്ട് ഇനി നന്നായിട്ട് അങ്ങ് ഒതുക്കിയെടുക്കുക സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ സ്പാച്ചില കൊണ്ട് നന്നായിട്ട് അങ്ങ് ഒതുക്കിയെടുക്കാം നമുക്കിത് വീണ്ടും അടച്ച് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ കോഫിയുടെ മിക്സ് നന്നായിട്ട് അരഞ്ഞിട്ട് നല്ല ക്രീമി ഫോം ആയിട്ടുണ്ട് എനിക്കിത് ഏകദേശം 2 മിനിറ്റ് എടുത്തിട്ടുള്ളൂ ഇതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ അപ്പോൾ നമ്മുടെ ഇലക്ട്രിക് ബീറ്ററൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പോലെ തന്നെ മിക്സിൻ്റെ ജാറിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ള കാപ്പുച്ചിനോ മിക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ കൂടി പോകരുത് വെള്ളം കൂടിയാൽ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് വരത്തില്ല ലൂസായി പോകത്തേ ഉള്ളൂ അത് ശ്രദ്ധിക്കാട്ടോ അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രം തണുത്ത വെള്ളം മാത്രം ചേർക്കാം ഇനി ഈ മിക്സ് നമുക്ക് നല്ലൊരു എയർടൈറ്റ് ടിന്നിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുവാണെങ്കിൽ 2 ആഴ്ച വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ് അപ്പോൾ ഞാൻ കാപ്പുച്ചിനോ റെഡിയാക്കുന്നതും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പിലോട്ട് 1 ടേബിൾ സ്പൂൺ കാപ്പുച്ചിനോടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് നല്ല ചൂടുള്ള കുറച്ച് പാല് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാല് തന്നെ കാച്ചിയെടുക്കുക അപ്പോഴാണ് നമ്മുടെ കാപ്പുച്ചിനേക്ക് നല്ല ടേസ്റ്റ് വരുന്നത് ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന പാലും കൂടെ നന്നായിട്ട് പതപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ 1/2 ടേബിൾ സ്പൂൺ കാപ്പുച്ചിനോടെ മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോം മെയ്ഡ് കാപ്പുച്ചിനോ റെഡി ആയിട്ടുണ്ട് ഇലക്ട്രിക് ബീറ്ററോ അല്ലെങ്കിൽ കോഫി ബീറ്ററോ ഒന്നും വേണ്ട നമുക്ക് മിക്സി മാത്രം മതി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാപ്പുച്ചിനോ റെഡിയാക്കി എടുക്കാനായിട്ട് അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ പറയാം അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ